ഹരേ കൃഷ്ണ കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്കുണിതാദൃദാനനെന്തോ മമ വാചി വിജൃംഭതാം മുരാരേർം മധുരിം കണികാപി കാപി കാപി കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപമായ ശ്രീമദ് ഭാഗവതം, ആ ഭാഗവതത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ജന്മാന്തരകൃതം പുണ്യം, ജന്മജന്മാന്തരങ്ങളിൽ ചെയ്തതായിരിക്കുന്ന പുണ്യം, അത് ഒത്തുചേരുന്ന സമയത്ത് മാത്രമേ ഒരാൾക്ക് ഭാഗവതത്തിൻ്റെ മുന്നിലേക്ക് കയറി വരുവാനായിട്ട് സാധിക്കുള്ളൂ. തീർത്ഥത്തിൻ്റെ തീരത്ത് ജനിച്ചതുകൊണ്ട് ഒരാൾ പുണ്യവാനായിട്ട് മാറുന്നില്ല. എന്ത് വേണം, രാവിലെ നേരത്തെ എഴുന്നേൽക്കാനും ആ തീർത്ഥത്തിൽ ഇറങ്ങി കുളിക്കാനും സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ ദർശിക്കാനും ഉള്ള ഒരു യോഗം ജീവിതത്തിൽ അതാ ഉണ്ടാവണം. അല്ലാത്തവരാണ് തീർത്ഥങ്കര പാപികള് എന്ന് വിശേഷിക്കുന്നത്. നല്ലതായിരിക്കുന്ന മനുഷ്യജന്മം ഭഗവാൻ നമുക്ക് നൽകിയിട്ടും ആ മനുഷ്യജന്മത്തിൻ്റെ പ്രാധാന്യത്തിനെ ഒട്ടും മനസ്സിലാക്കാതെ എന്തിനോ വേണ്ടി ഈ ലോകത്തത പലരും ജീവിക്കുന്നു. അർത്ഥത്തിൻ്റെ പിന്നാലെ ഓടിപ്പോകുന്ന മനുഷ്യൻ ജീവിതമാകുന്ന പരമാർത്ഥത്തിനെ ആണ് മറക്കുന്നത്. താൻ ചെയ്യേണ്ടതായിരിക്കുന്ന കാര്യത്തിനെ നമ്മൾ എല്ലാ സമയത്തും ഇതാ മറക്കുന്നു. എന്താ അവരവര് ചെയ്യേണ്ടത്? അതാണ് ഈശ്വരോപാസന. ഭഗവാനെ ഉപാസിക്കുക, ഭഗവത്പരമായിരിക്കുന്ന കാര്യങ്ങളെ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ഇതാ ശ്രമിക്കുക, പരമമായിരിക്കുന്ന ധർമ്മത്തിനെ ജീവിതത്തിൽ അനുഷ്ഠിക്കാനായിട്ട് സാധിക്കണം. എന്താണ് ധർമ്മം? അത് മനുഷ്യ ജന്മം സിദ്ധിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ഉപാസിക്കുക എന്നുള്ളതാണ് ധർമ്മം. എല്ലാവിധ കർമ്മങ്ങളും ഈശ്വരനോട് ബന്ധപ്പെടുത്തി ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയതായിരിക്കുന്ന നമ്മളുടെ ധർമ്മം. ആ ധർമ്മത്തിലൂടെ നമ്മളത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതാ ശ്രമിക്കണം. ഓരോരോ ആളുകളും എങ്ങനെ വേണം ഈ ലോകത്ത് ജീവിക്കുക, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണം, പഠിക്കുന്ന സമയത്ത് എങ്ങനെ ജീവിക്കണം, ഇനി പഠനമൊക്കെ കഴിഞ്ഞ് വിവാഹ ജീവിതം നടത്തുന്ന സമയത്ത് എങ്ങനെയായിരിക്കണം ഒരു ഭർത്താവ്, എങ്ങനെയായിരിക്കണം ഒരു ഭാര്യ, എങ്ങനെ വേണം ഈ സമൂഹത്തിൽ നമ്മൾ ഇതാ ജീവിക്കാൻ, ഇനി വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടായി, കുട്ടികളെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുത്ത് വാർദ്ധക്യ അവസ്ഥയിൽ എങ്ങനെ വേണം നമ്മളത് അനുഷ്ഠിക്കാൻ, എങ്ങനെ വേണം നമ്മളത് ആ ജീവിതം കൊണ്ടുപോവാൻ, ആ പരമമായിരിക്കുന്ന ധർമ്മത്തിനെ ഈ ശ്രീമദ് ഭാഗവതത്തില് വർണ്ണിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവിധ കർമ്മവും ഭഗവാനോട് ബന്ധപ്പെടുത്തി ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ ആ ആനന്ദം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുക. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടാണ് ഓരോരോ വഴികളും, ധർമ്മവും അർത്ഥവും കാമവും ഒക്കെ പരമമായിരിക്കുന്ന ആനന്ദത്തിലേക്ക് എത്തിച്ചേരുവാനാണ്, ഇതാണ് ഭാഗവതം അനുശാസിക്കുന്നത്. അങ്ങനെ ആ ആനന്ദത്തിലേക്ക് എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ചെയ്യുന്നതായിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനോട് ബന്ധപ്പെടുത്തി ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിലോ അതൊക്കെ വ്യർത്ഥമായിട്ടതാ തീരുന്നു. ഓരോരോ കർമ്മങ്ങൾ നമ്മളിതാ ചെയ്യുന്നുണ്ട്, രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഓരോരോ ജോലികൾ അതാ ചെയ്യുന്നുണ്ട്,
പക്ഷേ അതിലൊന്നും നമുക്ക് സന്തോഷം ഉണ്ടാവുന്നില്ല. അത് സന്തോഷപ്രദമായിരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിനൊക്കെ ഭഗവാനോട് ബന്ധപ്പെടുത്തുവാനായിട്ട് സാധിച്ചാൽ മതി. ഒക്കെ ഈശ്വരനോട് ബന്ധപ്പെടുത്തുക. ഇതൊക്കെ ഭഗവാന്റെ പ്രസാദമാണ്, എല്ലാം ഭഗവാന്റെ പ്രസാദമാണ്. അതിനാണ് പ്രസാദ ബുദ്ധി എന്ന് കൂടി പറയുക. പ്രസാദ ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ അമ്പലത്തിൽ പോയി അവിടെ പ്രദക്ഷിണം ചെയ്യുന്നു, ഭഗവാനെ വീണ് നമസ്കരിക്കുന്നു, ഭഗവാനെ പലതരത്തിലുള്ള സ്തുതികളെ കൊണ്ട് നമ്മളത് ആ സ്തുതിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പോരുന്ന സമയത്ത് ആ ഭഗവാന് ആറാടിയതായിരിക്കുന്ന തീർത്ഥം നമുക്കിതാ തരും. ആ തീർത്ഥം സേവിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ചന്ദനം തരും അല്ലേ. ആ ചന്ദനം എടുത്ത് തൻ്റെ ശരീരത്തിൽ അതാ അണിയുന്നു. പിന്നെ പൂക്കൾ തരും. പൂക്കൾ കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും നോക്ക പതിവുണ്ടോ, ഇത് ഇന്നലത്തെ പൂവാണോ, മിനിയാന്തെ പൂവാണോ, തുളസി പൂവാണോ, തെച്ചിപ്പൂവാണോ, റോസാ പൂവാണോ? ഇതൊന്നും ആരും നോക്ക പതിവില്ല. ആരാണ് തന്നത് എന്ന് കൂടി നോക്കാതെ ഇത് ഭഗവാന്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്, ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചതായിരിക്കുന്ന പൂക്കളാണ്, ഇത് ഭഗവാന്റെ പ്രസാദമാണ് എന്നുള്ള രീതിയിൽ ആ പൂവിനെ എടുത്ത് ശിരസി ആദായ തൽക്ഷണം, നമ്മൾ ആ പൂക്കളെടുത്ത് ശിരസിലതാ കൊണ്ടുപോയിട്ടതാ വിക്കുന്നു. ഇതേപോലെ തൻ്റെ ജീവിതത്തിൽ കിട്ടിയതായിരിക്കുന്ന എല്ലാവിധ കാര്യവും ഭഗവാന്റെ പ്രസാദമാണ്, ഒക്കെ ഭഗവത് പ്രസാദമാണ് എന്നുള്ള രീതിയിൽ ആർക്കാണോ ജീവിക്കാൻ സാധിക്കുന്നത്, അവർക്കാണ് ആ ലക്ഷ്യത്തിലേക്ക്, ആനന്ദത്തിലേക്ക്, സന്തോഷത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇതാ സാധിക്കുക. ഇതൊക്കെ ഭഗവാന്റെ പ്രസാദമാണ് കേട്ടോ, ഇതൊക്കെ ഭഗവാന്റെ പ്രസാദമാണ്. അങ്ങനെ ചിന്തിക്കണം വെച്ചാൽ എന്ത് വേണം? എല്ലതും ഭഗവാനോട് ബന്ധപ്പെടുത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ശ്രമിക്കണം. ഇനി ഭഗവാനോട് ബന്ധപ്പെടുത്താതെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണത് എന്നുണ്ടെങ്കിലോ ലക്ഷ്യത്തിൽ എത്തിച്ചേരില്ല. അവർക്ക് ആ മനുഷ്യ ജന്മത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി മനുഷ്യ ജന്മം കൊണ്ട് എന്താണോ കിട്ടേണ്ടത് അത് മാത്രം അവർക്കതാ കിട്ടുന്നില്ല. സന്തോഷം മാത്രം അവർക്കതാ ഉണ്ടാവുന്നില്ല. അവസാനം ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് അവർക്കതാ സാധിക്കുന്നില്ല. ലക്ഷ്യത്തിലേക്ക് എത്താതെ ഓരോ വഴിയിലൂടെ നടന്നിട്ട് എന്താ കാര്യം? കുറെ അധ്വാനിച്ചത് കൊണ്ട് കാര്യമായില്ല. അങ്ങോട്ട് ഓടിപ്പോയി, ഇങ്ങോട്ട് ഓടിപ്പോയി, കുറെ കർമ്മങ്ങൾ ചെയ്തു അല്ലേ, അതുകൊണ്ട് കാര്യമായില്ല. അതൊക്കെ വ്യർത്ഥമായിട്ട് ഇതാ തീരുന്നു. അപ്പൊ തൻ്റെ ജീവിതം അത് വ്യർത്ഥമാവാതെ അതിനെ ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കുന്ന പ്രവൃത്തികളൊക്കെ ഭഗവാനോട് ബന്ധപ്പെടുത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ശ്രമിക്കേണ്ടതാണ്. സാധാരണയ്ക്ക് പറയാറുണ്ടല്ലോ അല്ലേ, ഒരാള് നിങ്ങളുടെ ദൂരത്തേക്ക് പോവാനായിട്ട് ട്രെയിനിൽ കയറി. ട്രെയിനിലെ കമ്പാർട്ട്മെന്റില് എന്തൊരു തിരക്കാന്നറിയില്ല, വല്ലാത്ത തിരക്ക്. അയാൾക്ക് ഇരിക്കാനും സ്ഥലമില്ല, നിൽക്കാനും സ്ഥലമില്ല. അപ്പോ എവിടെങ്കിലും ഒന്ന് ഇരിക്കണം എന്ന് വിചാരിച്ച് സൂത്രക്കാരനായിരിക്കുന്ന ആ യാത്രക്കാരൻ ഒരു കാര്യം ചെയ്തു അത്രേ, അയ്യോ ഇവിടെതാ ഒരു പാമ്പ് എന്ന് പറഞ്ഞു. ഇവിടെ പാമ്പുണ്ട് എന്ന് കേട്ടതോടുകൂടി ആ കമ്പാർട്ട്മെന്റില് ധാരാളം സ്ഥലമായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതാ ഓടിപ്പോയി. അവസാനം ധാരാളം സ്ഥലമായപ്പോ ഈ സൂത്രക്കാരൻ എന്ത് ചെയ്തു? വേഗം മുകളില് ബർത്തില് കയറി കടന്നു. അപ്പോ ഈ കടന്ന് ഇയാള് കടന്നുറങ്ങിയതോടുകൂടി ആളുകളൊക്കെ ഇതാ വന്നു. അവിടേക്ക് ഇതിൽ എന്തോ പാമ്പുണ്ടെന്നൊക്കെ കേട്ടതോടുകൂടി ഈ ട്രെയിനിന്റെ അധികാരികൾ എന്ത് ചെയ്തു? ആ കമ്പാർട്ട്മെന്റ് അങ്ങോട്ട് ഉപേക്ഷിച്ചു. എന്നിട്ട് അവർ യാത്ര തുടർന്നു. യാത്രക്കാരൻ ഉണർന്നു നോക്കിയ സമയത്ത് കമ്പാർട്ട്മെന്റിൽ ആരുമില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴോ ഈ കമ്പാർട്ട്മെന്റ് വേറൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇതാ നിർത്തിയിട്ടുണ്ട്. ഇയാൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് ഇതാ സാധിച്ചില്ല. അപ്പൊ ഇങ്ങനെ ഈ അല്പസുഖത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള തെറ്റായ മാർഗങ്ങളിലൂടെ നമ്മളിതാ സഞ്ചരിച്ചത് കൊണ്ട് അവർക്ക് ലക്ഷ്യത്തിൽ ആനന്ദത്തിൽ എത്തിച്ചേരുവാനായിട്ട് ഇതാ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവിധ കർമ്മവും എന്ത് വേണം? ഭഗവാനോട് ബന്ധപ്പെടുത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ശ്രമിക്കണം. അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം ഏത് കർമ്മം ചെയ്ത് കഴിഞ്ഞാലും ഭഗവാനെ വീണ് ഇതാ നമസ്കരിക്കുക. കായേന വാച
മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഇങ്ങനെ ഭഗവാന്റെ പാദങ്ങളിൽ വീണ നമസ്കരിച്ചുകൊണ്ട് എല്ലാവിധ കർമ്മവും ഭഗവാനെ ഞാനിത് അങ്ങയുടെ പാദങ്ങളിലേക്ക് ഇതാ സമർപ്പിക്കുന്നു, അങ്ങയിലേക്ക് ഇതാ സമർപ്പിക്കുന്നു. ത്വൽ പ്രസാദായ ഭൂയാൽ, എന്തിനാ ഞാൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണത്? ത്വൽ പ്രസാദായ, അങ്ങയിൽ നിന്ന് പ്രസാദം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, അങ്ങ് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ സന്തോഷിച്ചു കഴിഞ്ഞാലോ പിന്നെ യാതൊരു പ്രയാസവും ഇല്ല അല്ലേ. ഭഗവാൻ എപ്പോഴും സന്തോഷിച്ചുകൊണ്ട് നമ്മളെ അടുത്തങ്ങനെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് പ്രയാസ, ഒരിക്കലും യാതൊരു പ്രയാസവും ജീവിതത്തിൽ ഇതായില്ല. അതുകൊണ്ട് തന്നിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങള് ഇത് വന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് എങ്ങനെയാ അറിയാം അല്ലേ? അതറിയാനായിട്ട് സാധിക്കില്ല. താൻ ചെയ്യണത് നേരെയാവണുണ്ടോ ആർക്കാ പറയാൻ സാധിക്കുക? ആർക്കും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് വേണം? ഭഗവാനെ എല്ലാ സമയത്തും വീണത നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ശ്രമിക്കണം, ഭഗവാനെ സ്തുതിക്കണം. അങ്ങനെയുള്ള അനവധി സ്തുതികളാണ് ഈ ശ്രീമദ് ഭാഗവതത്തില് വർണ്ണിക്കുന്നത്. എത്രയെത്ര സ്തുതികളാന്നറിയില്ല. കുന്തിയസ്തുതി, ഭീഷ്മസ്തുതി, നാരദ മഹർഷി ഭഗവാനെ സ്തുതിക്കുന്നത്, നളഗോപുര മണിഗ്രീവന്മാര് ഭഗവാനെ സ്തുതിക്കുന്നത്, കാളിയൻ ഭഗവാനെ സ്തുതിക്കുന്നത്, അനവധി സ്തുതികളാണ് ഈ ശ്രീമദ് ഭാഗവതത്തില്. അതില് പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഒരു സ്തുതിയാണ് ഈ ദശമ സ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായത്തിൽ ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നതായ ബ്രഹ്മസ്തുതി. സ്തുതിപ്രിയനാണ് ഭഗവാൻ. സ്തുതിച്ചു കഴിഞ്ഞാൽ ഭഗവാന് നല്ലവണ്ണം സന്തോഷാവും. സന്തോഷിക്കുന്ന ഭഗവാനെ കാണാനാണ് നമുക്കൊക്കെ ഇഷ്ടം. അതുകൊണ്ടാണ് അമ്പലത്തില് നടയൊക്കെ അടച്ചു കഴിഞ്ഞാൽ പുറമെ നിന്നുകൊണ്ട് ഭഗവാനെ തൊഴാനായിട്ട് വരുന്ന ആളുകളൊക്കെ നന്നായിട്ട് ഭഗവാനെ തൊഴുതുകൊണ്ട് പലതരത്തിലുള്ള സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിക്കും ഭഗവാനെ. അങ്ങനെ സ്തുതിപ്രിയനായിരിക്കുന്ന ഈ ഭഗവാനെ ബ്രഹ്മാവ് സ്തുതിക്കുന്നതായിരിക്കുന്ന രംഗമാണ് ദശമസ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായം. ദശമസ്കന്ധത്തിന് തന്നെ കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് പറയും. എല്ലാ സ്കന്ധത്തിനും പ്രാധാന്യമുണ്ട്, ദശമസ്കന്ധത്തിനും പ്രാധാന്യമുണ്ട്. മധ്യമണിന്യായം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? മധ്യമണിന്യായം എന്ന് പറഞ്ഞാൽ മാല കെട്ടുന്ന ആൾക്ക് ഒരു നല്ല പൂവ് കിട്ടിക്കഴിഞ്ഞാൽ, നല്ല പ്രത്യേകത ഉള്ള ഒരു വലിയ പൂവ് കിട്ടിക്കഴിഞ്ഞാൽ അയാള് ആ മാലയുടെ നേരെ നടുക്കാണ് കൊണ്ടുപോയി വെക്കുക എന്ന് പറയും. ഇതേപോലെ ഭാഗവതത്തിലെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന പല ഭാഗങ്ങളും വേദവ്യാസ മഹർഷി ഈ ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദശമസ്കന്ധത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട്. എന്താ പ്രാധാന്യം? ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ആദ്യം മുതൽ ഈ ദശമസ്കന്ധത്തിലെ അവസാനം വരെ വർണ്ണിച്ചിട്ടുള്ളത്. അവതാര തമസ്സാക്ഷാൽ ശ്രീകൃഷ്ണോ ഭഗവാൻ സ്വയം. അവതാര തമസ്സാക്ഷാൽ ശ്രീകൃഷ്ണോ ഭഗവാൻ സ്വയം. അവതാരന്നോ അവതാര തരന്നോ അല്ല പറഞ്ഞത്, അവതാര തമം എന്നാണ്. ഗർഗഭാഗവതത്തിലാണ് ഈ ശ്ലോകം. അവതാര തമം സൂപ്പർലേറ്റീവ് ഡിഗ്രി ഞങ്ങളുടെ പറയാനില്ല അല്ലേ. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരമല്ല, പിന്നെയോ അവതാരിയാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് ഈ ലോകം മുഴുവനും ഉണ്ടായത്. നിരീഹം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതം അവ്യക്തമേകം തുരീയം പരം ബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. രൂപമില്ലാത്ത ഭഗവാൻ. വേദങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ നേതി നേതി അതത്യജ, അതും അല്ല ഭഗവാൻ, അതും അല്ല ഭഗവാൻ, അതും അല്ല ഭഗവാൻ. എന്താ ഭഗവാന്റെ രൂപം എന്നുള്ളത് ആർക്കും പറയാനായിട്ട് അതാ സാധിക്കില്ല. എന്നാ പറയാൻ സാധിക്കും ആർക്ക? ഒരു ഭക്തന് ഭഗവാന്റെ രൂപത്തിനെ വർണ്ണിക്കാനായിട്ട് അതാ സാധിക്കും. അപ്പൊ ഭഗവാന്റെ സ്വരൂപത്തിനെ സൃഷ്ടിക്കുന്നത് ഭഗവാന്റെ ഭക്തന്മാരാണ്.
ഭക്തന്മാർക്ക് ഭഗവാനെ പലതരത്തിൽ അത് അലങ്കരിക്കാനായിട്ട് സാധിക്കുന്നു. താൻ ഏത് രൂപത്തിലാണോ ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുന്നത്, ആ ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിക്കുന്നത്, അതേ രൂപത്തിൽ ആ കൃഷ്ണൻ നമ്മളുടെ മുന്നിൽ അതാ എത്തിച്ചേരുന്നു. അങ്ങനെ ബ്രഹ്മാവ് സാക്ഷാൽ ഭഗവാന്റെ മായ ഒന്ന് കാണണം എന്ന് വിചാരിച്ച് ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായ, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായതായ ആ പശുക്കളെയും പശുക്കുട്ടികളെയും യാവത് വത്സവ വത്സകാൽപകവപു യാവൽ കരാംഗ്രാധികം യാവദ്യഷ്ടി വിഷാണവേണുതളശ യാവത്ത് എന്തൊക്കെയാണോ തൻ്റെ മുന്നിലെ കാണുന്നത്, അങ്ങനെയുള്ള ആ വൃന്ദാവനത്തിൽ കണ്ടതായിരിക്കുന്ന പശുക്കളെയും പശുക്കുട്ടികളെയും ഒക്കെ ബ്രഹ്മാവ് ഇപ്പോ മറച്ചു, ഭഗവാന്റെ കൂട്ടുകാരെയും മറച്ചു. ഇനി കൂട്ടുകാരെ കാണാതെ, പശുക്കളെ കാണാതെ, പശുക്കുട്ടികളെ കാണാതെ വൃന്ദാവനത്തിൽ അങ്ങനെ വിഷമിച്ചിരിക്കണ്ടാവും കൃഷ്ണൻ എന്ന് വിചാരിച്ച് രണ്ടാമതും ബ്രഹ്മാവ് വന്നു നോക്കിയ സമയത്തോ ആരൊക്കെയാണോ ബ്രഹ്മാവ് ഇപ്പോ തൻ്റെ മുന്നിൽ നിന്ന് മറച്ചത് അവരൊക്കെ പ്രഭുവായിരിക്കുന്ന ഭഗവാൻ, പക്ഷാൽ ശ്രീകൃഷ്ണ മഹാപ്രഭു എന്ന് തന്നെ വേണം പറയാൻ. പ്രഭു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കർത്തും അകർത്തും അന്യഥാകർത്തും പ്രഭു, ചെയ്യണം എന്ന് വിചാരിക്കുന്നതിനെ ചെയ്യുന്നതിനും ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നതിനെ ചെയ്യാതിരിക്കാനും ഇനി ചെയ്യണം എന്ന് വിചാരിച്ച വസ്തുവിനെ മറ്റൊന്നാക്കി സാധിക്കാൻ സാധിപ്പിക്കുന്നതും ഈ ഭഗവാനാണ്. അങ്ങനെയുള്ള ആ മഹാപ്രഭു ബ്രഹ്മാവ് ഇപ്പോ മറച്ചതായിരിക്കുന്ന ആ പശുക്കളെയും പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും ഒക്കെ പക്ഷാൽ ഭഗവാൻ തൻ്റെ ആ ശരീരത്തിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല അവരോടുകൂടി അങ്ങനെ കളിക്കുന്നതാണ്. പശുക്കുട്ടികളോട് കൂടിയിട്ട് ഗോപബാലന്മാരോട് കൂടിയിട്ട് കളിക്കുന്ന ആ കൃഷ്ണനെയാണ് വൃന്ദാവനത്തിൽ എത്തിച്ചേർന്ന സമയത്ത് ബ്രഹ്മാവിനെ കാണാനായിട്ട് അതാ സാധിച്ചത്. ബ്രഹ്മാവ് വേഗം സാക്ഷാൽ ഭഗവാന്റെ ആ ഉണ്ണിക്കണ്ണന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിലേക്ക് വീണതാ നമസ്കരിച്ചു. ശനൈരഥോത്ഥായ വിമൃജ്യലോചനെ മുകുന്ദമുദ്വീക്ഷ വിനമ്രകന്ധര കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സവേപധു ഗദ്ഗദയ ഇളതേളയ. ഭഗവാന്റെ പാദങ്ങളിലേക്ക് വീണ് നമസ്കരിച്ചതായ ബ്രഹ്മാവ് താൻ ചെയ്തതായിരിക്കുന്ന തെറ്റ് പൊറുക്കണേ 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 എന്നുള്ള മാനസിക വിഷമം കൊണ്ടാണ് ഇപ്പൊ ഭഗവാന്റെ പാദങ്ങളിലേക്ക് വീണതാ നമസ്കരിച്ചത്. നമസ്കരിച്ച ബ്രഹ്മാവിന് ഇപ്പോ ജാള്യത കൊണ്ട് തൻ്റെ ശിരസ്സൊന്ന് ഉയർത്തി ആ കൃഷ്ണനെ നോക്കാൻ അല്ലാത്തതായിരിക്കുന്ന പ്രയാസം, എങ്ങനെയാ പ്രയാസം ഉണ്ടാവാതിരിക്കുക? താൻ തൻ്റെ അധികാരം അങ്ങോട്ട് പ്രയോഗിച്ചതാ അവിടെ. അപ്പോ ആ അഹങ്കാരം, ഞാൻ ഈ ഭഗവാന്റെ അടുത്ത് എൻ്റെ അഹങ്കാരം നടത്തിയല്ലോ, ചെയ്യാൻ പാടില്ലാത്തതായിരുന്നേ ഭഗവാനെ, താൻ ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കി തൻ്റെ കണ്ണുകൊണ്ട് കൃഷ്ണനെ ഒന്ന് നോക്കാൻ പോലും സാധിക്കാതെ ശനൈരഥോത്ഥായ ഭഗവാന്റെ പാദങ്ങൾ അങ്ങനെ വീണ് കിടക്കുന്ന ബ്രഹ്മാവ് ഇപ്പോ ബ്രഹ്മാവിനെ നാല് ശിരസ എങ്ങനെ വീണ് നമസ്കരിച്ചു കഴിഞ്ഞാലും മൂന്ന് ശിരസ് മുകളിലേക്ക്. അപ്പൊ ഭഗവാൻ ഒന്ന് താഴത്തേക്ക് നോക്കിയപ്പോഴേ ഇതാരും അങ്ങനെ മലന്ന് കിടക്കുന്നത് ഭഗവാനെ, അങ്ങനെ മലന്ന് കിടന്നിട്ടാണോ നമസ്കരിക്കുക? ഇപ്പൊ ബ്രഹ്മാവും എല്ലാതാ എഴുന്നേൽക്കാനായിട്ട് പുറപ്പെട്ടു. ശനൈ സാവധാനത്തിൽ തന്റെ ശിരസ്സൊന്ന് ഉയർത്തിയപ്പോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഉണ്ണിക്കണ്ണന്റെ പാദങ്ങള് ഒന്ന് കാണാനായിട്ടതാ സാധിച്ചു. മുകുന്ദമുദ്വീക്ഷ വിനമ്രകന്ധര, എട്ട് തൃക്കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊലിപ്പിച്ച് ആ കണ്ണുനീര് കൊണ്ട് ഭഗവാന്റെ പാദങ്ങളെ വിമൃജ്യലോചനേ, ആ ബ്രഹ്മാവ് തൻ്റെ കണ്ണീര് കൊണ്ട് ഭഗവാന്റെ പാദങ്ങളെ ഇപ്പോ കഴുകിച്ചു. എന്നിട്ടോ മെല്ലെ മെല്ലെ കണ്ണ് ഇതാ തുറന്നപ്പോ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളുടെ അറ്റത്തുള്ളതായിരിക്കുന്ന ആ തിരുനഖങ്ങള് ബ്രഹ്മാവിന് കാണാനായിട്ട് അതാ സാധിച്ചു. ഭഗവാന്റെ പാദങ്ങളിൽ അണിഞ്ഞതായിരിക്കുന്ന പാദസരം കാണാനായിട്ട് അതാ സാധിച്ചു. കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത, പീതാംബരപ്പെട്ടിടത്ത് അരയിലങ്ങനെ
കുമ്പും ചൂരലും എടുത്തു വെച്ചുകൊണ്ട് നിൽക്കുന്നതായ ആ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ടതാ കണ്ടു ബ്രഹ്മാവ് എന്നിട്ടാണ് സ്തുതിക്കാനായിട്ടതാ പുറപ്പെടുന്നത്. കൃതാഞ്ജലി, കൃതാഞ്ജലിയായി നിന്നുകൊണ്ടാണ് സ്തുതിക്കുന്നത്. എന്താ കൃതാഞ്ജലി എന്ന് പറഞ്ഞാൽ അർത്ഥം ഇല്ലേ? ഇപ്പോ അമ്പലത്തിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഇങ്ങനെ വേണം തൊഴുക, ശിരസിന്റെ മുകളിലെ കൈ വെച്ചിട്ട് വേണം തൊഴുക, കൈ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം, ഇടത് ഭാഗത്തേക്ക് മാറ്റി വെക്കണം, വലത് ഭാഗത്തേക്ക് മാറ്റി വെക്കണം, നേരെ വെക്കണം. തന്റെ മാറിന്റെ അടുത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നാള് ഗുരുനാഥനെ തൊഴുന്നത് പോലെയാണ്, ശിരസിൽ കൈ വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ തൊഴുന്നത് പോലെയാണ്, താഴത്തേക്ക് കൂപ്പി തൊഴുന്നത് പോലെയാണ്, ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ കൃതാഞ്ജലി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്പൊ ഈ ഭക്തന്മാര് കൃതാഞ്ജലി എന്ന് പറഞ്ഞാൽ അപ്പോ നമ്മള് ആ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ശിരസുകൊണ്ടും ഒക്കെ ഭഗവാനെ, തന്റെ എല്ലാവിധ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാനെ മാത്രം ഇങ്ങനെ മനസ്സിലേക്ക് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ ദേഹബോധം നശിക്കും ഭക്തന്. ദേഹബോധം നശിക്കുന്ന സമയത്താണ് ആനന്ദം ഉണ്ടാവുക അല്ലേ? ഞാൻ കൈയാണ്, ഞാൻ കാലാണ്, ഞാൻ മൂക്കാണ്, ഞാൻ ശരീരമാണ് എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരിക്കലും ആനന്ദം ഉണ്ടാവില്ല. കണ്ണുകൊണ്ടും കാതുകൊണ്ടും ശരീരം കൊണ്ടും ഭഗവാനെ മാത്രം ചിന്തിക്കുമ്പോഴേ ആനന്ദം ഉണ്ടാവുള്ളൂ. അപ്പോ കൈ എവിടെയാ വെക്കണത് എന്നുള്ളത് ഈ ഭക്തൻ മറക്കും. അപ്പൊ കൃതാഞ്ജലി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആദ്യമൊക്കെ ബ്രഹ്മാവ് ശിരസ്ക്ക് കൈയൊക്കെ തൊഴുതുകൊണ്ട് ആ താമരപ്പൂവിന്റെ താമരമുട്ടന്റെ രീതിയിലൊക്കെ തൊഴണം എന്നൊക്കെ വിചാരിച്ചു എന്ന് മാത്രം. പക്ഷെ പിന്നെ എങ്ങനെയാണ് ഈ ബ്രഹ്മാവിന്റെ കൈ പോയത് എന്നുള്ളത് പറയാനായിട്ട് അതാ സാധിക്കില്ല. അങ്ങനെ കൃതാഞ്ജലി പ്രശ്രയവാൻ സമാഹിത സവേ പധു ഗദ്ഗതയ ഇള തേളയ. അങ്ങനെ ഭഗവാന്റെ പാദങ്ങളിൽ വീണ കടക്കുന്നതായ ബ്രഹ്മാവ് ഇപ്പോ നമസ്കരിക്കുമ്പോ ഒരു ശിരസ് കൊണ്ട് നമസ്കരിക്കുമ്പോ മറ്റേ മൂന്ന് ശിരസും മുകളിലേക്കാണ്. അയ്യോ ഇങ്ങനെ വയ്യാലോ, എന്നാ അടുത്ത ശിരസ് കൊണ്ട് നമസ്കരിക്കുക, അങ്ങനെ അടുത്ത ശിരസ് കൊണ്ട് നമസ്കരിക്കുക, അങ്ങനെ അടുത്ത ശിരസ് കൊണ്ട് നമസ്കരിക്കുക. ഇപ്പോ ബ്രഹ്മാവ് അങ്ങനെ ഉരുണ്ട് പിരണ്ട അല്ലേ ശയനപ്രദക്ഷിണം നടത്തിയെന്നർത്ഥം. ഇപ്പൊ ശയനപ്രദക്ഷിണം ആരാ ആദ്യം തുടങ്ങിയത് ചോദിച്ചാൽ അതും ബ്രഹ്മാവിനിയാണ് എന്ന് വേണം ചിലപ്പോ നമ്മളത് ഓർക്കാൻ. അങ്ങനെ ആ ശ്രീകൃഷ്ണ ഭഗവാനെ വൃന്ദാവനത്തിലെ ആ മണൽ തരികളിൽ അങ്ങനെ കടന്നുകൊണ്ട് ബ്രഹ്മാവുത അനവധി പ്രാവശ്യം നമസ്കരിച്ച് ശയനപ്രദക്ഷിണം അതാ നടത്തി. പിന്നെയും എഴുന്നേൽക്കും, പിന്നെയും വീണ് നമസ്കരിക്കും, പിന്നെയും എഴുന്നേൽക്കും, പിന്നെയും വീണ് ഇതാ നമസ്കരിക്കും. ശനീരഥോത്ഥായ സവധാനത്തിൽ എഴുന്നേൽക്കണു നമസ്കരിക്കണു, സവധാനത്തിൽ എഴുന്നേൽക്കണു പിന്നെയും നമസ്കരിക്കണു, പിന്നെയും എഴുന്നേൽക്കണു പിന്നെയും നമസ്കരിക്കണു. ഇനിയിപ്പോ അങ്ങനെ നമസ്കരിക്കുമ്പോ അല്ലേ അങ്ങനെ വെറുതെ നമസ്കരിച്ചാ പോരാട്ടോ, എന്ത് വേണം? എന്തെങ്കിലുമൊക്കെ മന്ത്രം ജപിച്ചിട്ട് വേണം നമസ്കരിക്കുക, എന്തെങ്കിലുമൊക്കെ സ്തുതി ജപിച്ചിട്ട് വേണം നമസ്കരിക്കുക. അങ്ങനെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാ പിന്നെ പിന്നെ എന്ത് ചെയ്യും? തന്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാൻ ഉപാസിക്കാൻ വേണ്ടിയിട്ട് ആശ്രമിക്കും. അതിനേറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം തന്റെ നാവ് തന്നെയാണ്. അതുകൊണ്ട് മന്ത്രം ജപിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കാമെന്ന് ഈ ബ്രഹ്മാവുത വിചാരിച്ചു. ഈ പായസമൊക്കെ വൺമണി ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പണ്ടുള്ള ആൾക്കാര് ഇപ്പോഴത്തെ സ്ഥിതി പറയാൻ പറ്റില്ലേ? പണ്ടൊക്കെ നമ്മള് ആ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം ചോറ് സാധനങ്ങളൊക്കെ വിളമ്പി അതൊക്കെ ധാരാളം കഴിച്ചാൽ അപ്പൊ ഇതൊക്കെ വിളമ്പണേന്റെ മുന്നേ തന്നെ ആദ്യം എന്ത് ചെയ്യും? ഇലയുടെ ഒരു ഭാഗത്ത് കുറച്ച് പായസം കൊണ്ടുപോയി വിളമ്പും. പാലയുടെ പ്രഥമൻ കഴിച്ച് അത് ഇതാ വിളമ്പും. അത് വിളമ്പാനുള്ള കാരണം എന്താ? അതെ, വേറെ ഓരോന്ന് കഴിച്ച് വയറ് നിറയ്ക്കണ്ട കേട്ടോ, ഞാൻ വരുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ വിളമ്പണത്. അപ്പോ എല്ലതും കഴിക്കുക കഴിഞ്ഞാൽ പിന്നെ അവസാനം പായസത വരുമ്പോ അവര് ധാരാളം പായസത കഴിക്കും. അപ്പൊ പായസം ഇങ്ങനെ വിളമ്പുന്ന ആൾക്ക് ചിലപ്പോൾ രസം കൂടും. അപ്പോൾ അയാൾ പിന്നെയും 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 പായസം വിളമ്പും. ദാതവ്യം പ്രദാതവ്യം രണ്ട് കൈയിലെ നാല് കൈയിലെ കൈയിന്റെ പുറത്ത് നദേയം സിംഹാഗർജനം. അവസാനം പായസം വിളമ്പുന്ന ആളുടെ കൈയെ പിടിച്ച് ഒക്കെ വിളമ്പണ്ടാട്ടോ, മതി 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 എന്നൊക്കെ പറയും. അപ്പൊ ഈ പായസം വിളമ്പുന്ന ആള് ആദ്യമൊക്കെ സാവധാനത്തിൽ എന്താ വിളമ്പിക്കൊടുക്കും. കുറച്ചാണ്ട് കഴിഞ്ഞാൽ പിന്നെ ഇയാള് മതി എന്ന് പറഞ്ഞാൽ
പിന്നെ പായസം വിളമ്പുന്ന ഇയാൾക്ക് പായസം വിളമ്പാൻ വേണ്ടിയിട്ട് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. എന്താ അത്? അയാള് വേദത്തിലെ ഓരോ മന്ത്രങ്ങള് അത് ഈ പായസം കയ്യിൽ പിടിച്ചിട്ട് കയ്യിലേക്ക് കയ്യിൽ പായസാക്കി മന്ത്രം ജപിച്ചിട്ട് പായസം വിളമ്പും. ഈ മന്ത്രം ജപിച്ച് പായസം വിളമ്പി അത് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇതേപോലെ ഈ ഭഗവാനെ സ്തുതിക്കാനായിട്ട് അതാ പുറപ്പെട്ടു. അങ്ങനെ ബ്രഹ്മാവിന്റെ അതിഗംഭീരമായിരിക്കുന്ന സ്തുതിയാണ് പതിനാലാമത്തെ അധ്യായത്തിൽ ഓരോരോ ശ്ലോകങ്ങളിലായിട്ട് ഇതാ വർണ്ണിക്കുന്നത്. നൗമീഡ്യ സ്തുതിക്കാൻ അരിഹനായിട്ടുള്ളത് ഈ ഭഗവാൻ മാത്രമാണ്, അല്ലെങ്കിൽ ഭഗവാനെ സ്തുതിച്ചത് കൊണ്ടേ കാര്യമുള്ളൂ. വേറെ ആരെ സ്തുതിച്ചിട്ട് എന്താ കാര്യം? ഒരാളെ സ്തുതിച്ചിട്ടും കാര്യമില്ല. ഈ ലോകത്തുള്ള ഒരാളെ നമ്മൾ സ്തുതിച്ചിട്ടും കാര്യമില്ല, സ്തുതിക്കേണ്ട ആളെ സ്തുതിക്കണം, അപ്പോഴേ നമ്മുടെ ജീവിതത്തില് ആനന്ദം ഉണ്ടാവുള്ളൂ അല്ലേ. ആരാ സ്തുതിക്കേണ്ടത്? ഇഡിയ സ്തുതിപ്രിയനായിരിക്കുന്ന ഭഗവാനെ മാത്രമാണ് സ്തുതിക്കേണ്ടത്. അപ്പൊ സ്തുതിക്കാൻ അരിഹതുള്ള ആ ഭഗവാനെ ഞാനിത് അങ്ങയെ സ്തുതിക്കാനായിട്ട് ഇതാ പുറപ്പെട്ടു, അങ്ങയുടെ പാദങ്ങളിലേക്ക് ഇതാ വീണതാ നമസ്കരിക്കണം. അഭ്രവപുഷേ തടിദംബരായ ഗുഞ്ചാവതംസ പരിപിച്ഛലസന്മുഖായ വന്യസ്രജേ കബളവേണു വിഷാണവേണുലക്ഷ്മശ്രിയേ മൃദുപദേ പശുപങ്കജായ പശുപങ്കജായ നന്ദഗോപരുടെ ഉണ്ണിയായിട്ടാണ് കൃഷ്ണൻ ഇപ്പോ മുന്നിൽ അങ്ങനെ ഇതാ നിൽക്കണത്. നന്ദഗോപര് 1,100,000 പശുക്കള് ഉള്ള ഒരാളെയാണ് നന്ദൻ എന്നെ പറയുക. അങ്ങനെയുള്ള ധനികനായിരിക്കുന്ന നന്ദഗോപരുടെ ഉണ്ണിയായി പശുവിനെ പാലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു ഉണ്ണിയായിക്കൊണ്ട് ഇപ്പോ എന്റെ മുന്നിൽ അങ്ങനെ നിൽക്കുന്ന മൃദുപദേ ഭഗവാന്റെ പാദങ്ങള് എത്ര മൃദുവായതാ ആ കൃഷ്ണന്റെ പാദം എന്നുള്ളത് പലരും പറയണ്ട. തന്റെ പാദത്തിന് നല്ല മധുര ആട്ടോ, മധുരാണ് ഇത്രയൊക്കെ മധുര ഉണ്ടോ എന്നറിയാൻ വേണ്ടി ആ ഉണ്ണിക്കണ്ണൻ തന്നെ തന്റെ കൈ കൊണ്ട് ആലിലയിലെ കടക്കണ സമയത്ത് കുഞ്ഞി പാദം പിടിച്ച് അതങ്ങനെ മധുര ഉണ്ടോ എന്ന് നോക്കാനായിട്ടതാ പുറപ്പെട്ടു. മൃദുപദേ പശുപങ്കജായ വന്യസ്രജേ ഭഗവാന്റെ ആ കഴുത്തിലേക്ക് നോക്കിയ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂട്ടുകാര് വൃന്ദാവനത്തിൽ നിന്നും കാട്ടിൽ നിന്നും കിട്ടിയതായിരിക്കുന്ന പലതരത്തിലുള്ള പൂക്കളെ കൊണ്ട് അവര് മാല കെട്ടി ഇപ്പോ കൃഷ്ണന്റെ ആ കഴുത്തിലത് അണിയിച്ചിട്ടുണ്ട്. ഒരു പീതാംബരപ്പെട്ട അരയിലത് ഉടുത്തിട്ടുണ്ട്. അതിൽ കൊമ്പും ചൂരലൊക്കെ അതിന്റെ ഇടക്കിയത എടുത്തതാ വെച്ചിട്ടുണ്ട്. ഗുഞ്ചാവതംസ പരിപിച്ഛലസന്മുഖായ ഉണ്ണിക്കുരു കൊണ്ട് നല്ലതായിരിക്കുന്ന ഒരു ആഭരണം ഉണ്ടാക്കി ഉണ്ണിക്കണ്ണന്റെ കാതല്. അപ്പൊ അമ്മ യശോദാദേവി കൃഷ്ണനെ നന്നായിട്ട് അലങ്കരിച്ചിട്ടാണ് വൃന്ദാവനത്തിലേക്ക് കളിക്കാനായിട്ട് വിട്ടത്. കൂട്ടുകാര് ആ ഭഗവാന്റെ ശരീരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും അഴിച്ചു വെച്ച് കാട്ടിൽ നിന്നും കിട്ടുന്നതായ ഓരോരോ വസ്തുക്കളെ കൊണ്ട് ഓരോന്നുണ്ടാക്കി ഇപ്പോ ഭഗവാന്റെ ആ ശരീരത്തിൽ അണിയിക്കാനായിട്ടതാ പുറപ്പെടുന്നു. അപ്പൊ കാതിൽ കുന്നിക്കുരു കൊണ്ടുള്ള ഒരു ആഭരണം ഉണ്ടാക്കി അത് ഇതാ ചാർത്തിയിട്ടുണ്ട്. ധാരാളം മയിൽപ്പീലികളെ കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ മുഖം നന്നായിട്ടതായിപ്പോ ശോഭിക്കുന്നുണ്ട്. പകുതി കഴിച്ചതായിരിക്കുന്ന ഒരു ചോറ്റൂരുള്ള ആ ഉണ്ണിക്കണ്ണൻ കയ്യിലേതാ എടുത്തതാ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആ ഭഗവാനെ അങ്ങയുടെ പാദങ്ങളിലേക്ക് ഞാനിത് വീണ് നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രഹ്മാവ് തന്റെ സ്തുതി ആരംഭിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള അതിഗംഭീരമായിരിക്കുന്ന ബ്രഹ്മാവിന്റെ ഓരോരോ സ്തുതികളുമാണ് ഇനി ഇവിടെ ഈ ശ്രീമദ് ഭാഗവതത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കാനായിട്ടതാ പുറപ്പെടുന്നത്. ഓരോരോ ശ്ലോകങ്ങളായിട്ട് നമുക്ക് കേൾക്കുവാനായിട്ടതാ സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി ഭഗവാനോടതാ പ്രാർത്ഥിക്കുന്നു. സ്തുതിപ്രിയരായിരിക്കുന്ന കണ്ണൻ ഉണ്ണിക്കണ്ണൻ ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളത് അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ശ്രീമദ് ഭാഗവതം തുറന്ന്
ഭാഗവതത്തിലെ ഓരോരോ ശ്ലോകവും പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞാൽ ആളുകൾ എന്ത് ചെയ്യും, ഇങ്ങനെ പാരായണം ചെയ്യുന്ന സമയത്ത് തന്നെ പൂവ് കയ്യിലേക്ക് എടുത്ത് ഓരോരോ ശ്ലോകവും കഴിഞ്ഞാൽ തന്റെ മുന്നിൽ അങ്ങനെ ഇരിക്കുന്ന ഭഗവാന്റെ പാദങ്ങളിലേക്ക് ആ പൂക്കൾ അതാ സമർപ്പിക്കും. ഇങ്ങനെ ഓരോരോ ശ്ലോകവും ഹൃദിസ്ഥമാക്കിക്കൊണ്ട് അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആന്തരികമായിരിക്കുന്ന അർത്ഥവും ഒക്കെ മനസ്സിലാക്കി ആ ഭഗവാന്റെ പാദങ്ങളിലേക്ക് പൂക്കളത് അങ്ങനെ അതാ സമർപ്പിക്കുമ്പോൾ നമ്മളുടെ ജീവിതം ആ മുഖത്തിലേക്ക് അതാ എത്തിച്ചേരുന്നു. അങ്ങനെ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളൊക്കെ ഉണ്ണിക്കണ്ണന്റെ പാദങ്ങളിൽ ഭഗവാന്റെ സന്തോഷത്തിന് പ്രാർത്ഥിച്ചുകൊണ്ടത് സമർപ്പിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കായേന വാച മനസേന്ദ്രിയേർവ ബുദ്ധ്യാത്മനാവ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത.